ഹായ് ഓഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു ഈസി ലേണിംഗ് ടിപ്സ് എ ടു സെറ്റ്. അപ്പം നമ്മുടെ അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസിലെ ഒന്നാമത്തെ യൂണിറ്റാണ് മണ്ണിൽ പൊന്ന് വിളയിക്കാം, റീപ്പിംഗ് ഗോൾഡ് ഫ്രം സോയിൽ. അതിൻ്റെ പാർട്ട് ടു ആണിന്ന്. അപ്പോൾ ഒന്നാമത്തെ പാർട്ടിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? വിത്ത് ശേഖരിക്കുന്ന രീതികളിൽ, കലക്ടിംഗ് ഓഫ് സീഡ്സ്, എങ്ങനെയൊക്കെയാണ് വിത്ത് ശേഖരിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് വിത്ത് ശേഖരിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ചു, ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ പഠിച്ചു. ഇനി വിത്ത് സൂക്ഷിക്കുന്ന രീതികൾ, എങ്ങനെയൊക്കെയാണ് വിത്ത് സൂക്ഷിക്കുന്നത് എന്നും അവരുടെ ശേഖരണ രീതികൾ എന്തൊക്കെയാണെന്നും ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ നോക്കുക. അതുപോലെ വിളവ് മെച്ചപ്പെടുത്തുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം രീതികൾ ഉപയോഗിച്ചാലാണ് നമുക്ക് വിളവ് മെച്ചപ്പെടുത്താൻ പറ്റുന്നത്, ഫാക്ടേഴ്സ് എൻഹാൻസിങ് യീൽഡ്, അതെല്ലാം ക്ലിയറായി പഠിച്ചു. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് അതിൻ്റെ കൂടെ തന്നെ സെക്ഷ്വൽ റീപ്രൊഡക്ഷൻ, വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ, അതായത് ലൈംഗിക പ്രത്യുൽപാദനവും കായിക പ്രജനനവും, ഇതും എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു മാതൃസസ്യത്തിൽ നിന്ന് എങ്ങനെയാണ് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പുതിയ തൈച്ചെടി എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. ഉണ്ടാകുന്നത് എങ്ങനെയാണ്, പുതിയ തൈച്ചെടി ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഒന്ന്, വിത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് കഴിഞ്ഞ ആറാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഒരു സസ്യത്തിൽ നിന്ന് വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പഠിച്ചിട്ടുണ്ട്. ആ വിത്തുകൾ മാതൃസസ്യത്തിൻ്റെ താഴെ വീണിട്ടും നമുക്ക് പുതിയ തൈച്ചെടികൾ വീണ് മുളച്ചിട്ട് നമുക്ക് പുതിയ തൈച്ചെടികൾ ലഭിക്കും. അതുകൂടാതെ നമ്മൾ മാതൃസസ്യത്തിൻ്റെ അതേ ഗുണത്തോടുകൂടി തന്നെ നമുക്ക് പുതിയ തൈച്ചെടികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഈ ഭാഗത്ത് പഠിക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ ആണ് ലെയറിംഗ്, ലെയറിംഗ് അഥവാ പതിവേക്കൽ. എന്താണ് ലെയറിംഗ് അഥവാ പതിവേക്കൽ എന്ന് പറഞ്ഞാൽ, മാതൃസസ്യത്തിൻ്റെ ശാഖയിൽ കൃത്രിമമായി വേര് പിടിപ്പിച്ച്, മാതൃസസ്യത്തിൻ്റെ ശാഖയിൽ അല്ലെങ്കിൽ കൊമ്പിൽ നമ്മൾ കൃത്രിമമായി വേര് പിടിപ്പിച്ചിട്ട് ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈച്ചെടി ഉണ്ടാക്കുന്ന രീതിയെയാണ് നമ്മൾ പതിവേക്കൽ അഥവാ ലെയറിംഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ വായുവിൽ പതിവേക്കൽ എന്ന ഒരു ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്, അതായത് എയർ ലെയറിംഗ് എന്ന് പറയും. എങ്ങനെയാണ് എയർ ലെയറിംഗ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതിനായി നമുക്ക് മാതൃസസ്യത്തിൻ്റെ ശാഖയിൽ നിന്ന് ഇതുപോലെയുള്ളൊരു കമ്പ് ആദ്യം കണ്ടുപിടിക്കണം. ഇത് അത്യാവശ്യം നല്ല മൂത്ത കമ്പായിരിക്കണം എന്ന് കരുതി, ഒരുപാട് വലിയ കമ്പ് വേണ്ട. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒരുക്കി വെക്കാനുണ്ട്, അതായത് കുറച്ച് മണ്ണ് വേണം, പിന്നെ ചാണകപ്പൊടി, ചകിരിപ്പൊടി, ഇവ മൂന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം നനച്ച്, അത്യാവശ്യം ഒരുപാട് വെള്ളമല്ല, അത്യാവശ്യം വെള്ളം നനച്ച് നമ്മൾ പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന അതേ ഒരു രൂപത്തിൽ, ആ രൂപത്തിൽ നമ്മളിത് കുഴച്ചെടുക്കണം. ഇത് കുഴച്ച് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഒരു കവറിൻ്റെ അകത്ത് ഇതുപോലെ നിറച്ചെടുക്കുക. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇത് കവറിൻ്റെ അകത്ത് നിറച്ചെടുക്കുക. ഒരുപാട് ടൈറ്റിൽ നിങ്ങൾ കെട്ടരുത്, കവർ കെട്ടാൻ പാടില്ല. കുറച്ച് ലൂസിൽ, ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ കുറച്ച് ലൂസിൽ നമ്മൾ കെട്ടിയെടുക്കണം. അതിനുശേഷം നമ്മൾ ആ കമ്പിൻ്റെ മുകളിൽ നമുക്ക് കറക്റ്റ് ഒരു ഭാഗം സെലക്ട് ചെയ്തെടുക്കുക, അതായത് രണ്ട് മുകളങ്ങൾ വരത്തക്ക രീതിയിൽ, രണ്ട് മുകളങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ നടുക്ക് വരത്തക്ക രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അവിടെ ഒരു 1.5 ഇഞ്ച് വീതിയിൽ, 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് വീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കത്തിയൊണ്ട് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ആ തൊലി ഭാഗം മാത്രം നമുക്ക് നീക്കം ചെയ്യണം, അതാണ് നമ്മുടെ ലക്ഷ്യം. തൊലി ഭാഗം മാത്രം നീക്കം ചെയ്യണം, വട്ടത്തിൽ നീക്കം ചെയ്യണം. ചുറ്റും ഒരു ഭാഗം മാത്രമല്ല, ആ കമ്പിൻ്റെ ചുറ്റുഭാഗം നമുക്ക് തൊലി നീക്കം ചെയ്യണം. ഇതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക, ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, കമ്പിൻ്റെ ഉള്ളിൽ മുറിയാൻ പാടില്ല, അതുപോലെ തൊലി മുഴുവനായിട്ടും പോകണം. അതിനുശേഷം നമ്മൾ കെട്ടിവെച്ച കവർ ഇതുപോലെ ഒന്ന് മുറിച്ചു കൊടുക്കുക, അതായത് ആ മണ്ണ് പുറത്ത് കാണത്തക്ക രീതിയിൽ നമ്മൾ ഇതുപോലെ മെല്ലെ മുറിച്ചെടുക്കുക. ഒരുപാട് കീറി മുറിച്ച് കളയരുത്. അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ച ഈ വളയത്തിൻ്റെ മുകളിൽ ഈ മണ്ണ് വെച്ച് ഇതുപോലെ കെട്ടിക്കൊടുക്കുക, അതായത് ആ വളയ ഭാഗം മണ്ണിൽ മുട്ടി നിൽക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. ആ വളയത്തിൽ നിന്നാണ് നമുക്ക് പുതിയ വേരുകൾ ഉണ്ടാക്കിയിട്ട്, ആ വളയം മണ്ണിൽ ചേർന്ന് നിന്ന് ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് പുതിയ വേരുകളിൽ നിന്ന് ഉണ്ടായി കിട്ടും. ഇതാണ് ലെയറിംഗ് എന്ന് പറയുന്നത്. ലെയറിംഗ് ഈസ് എ മെത്തേഡ് ഓഫ് ഗ്രോയിങ് റൂട്ട്സ് ഓൺ എ ബ്രാഞ്ച് ഓഫ് പാരൻറ്റ് പ്ലാന്റ്സ്. പാരൻറ്റ് പ്ലാന്റ്സ് നിന്ന്, പാരൻറ്റ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ മാതൃസസ്യം, മാതൃസസ്യത്തിൽ നിന്ന് നമ്മൾ പുതിയ ഒരു തൈച്ചെടി ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് എന്ത് പറയുന്നത്, ലെയറിംഗ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, റിമൂവ് ദ പാർട്ട് ആഫ്റ്റർ ദ ഗ്രോത്ത് ഓഫ് റൂട്ട്സ്. റൂട്ട്സ് വന്നതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യും, ആൻഡ് ട്രാൻസ്പ്ലാന്റിങ് ദ ന്യൂലി ഡെവലപ്ഡ് പ്ലാന്റ്. നമ്മളത് വേറൊരു
ഇതിലേക്ക് പോട്ടിലേക്ക് വെച്ച് നമ്മളത് പുതിയൊരു തൈച്ചെടിയാക്കിയിട്ട് നമുക്കത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ലെയറിങ് എന്ന് മനസ്സിലായല്ലോ വീഡിയോ കണ്ടിട്ട്. എന്താണ് പതിവേക്കിൽ അഥവാ ലെയറിങ് എന്നും കൂടി എഴുതുക. മാതൃസസ്യത്തിൻ്റെ ശാഖയിൽ കൃത്രിമമായി വേര് പിടിപ്പിച്ച് ആ ഭാഗം മുറിച്ച് നട്ട് പുതിയ തൈച്ചെടി ഉണ്ടാക്കുന്ന രീതിയാണ് പതിവേക്കൽ അഥവാ ലെയറിങ് എന്ന് പറയുന്നത്. ലെയറിങ്, ലെയറിങ് ഈസ് എ മെത്തേഡ് ഓഫ് ഗ്രോയിങ് റൂട്ട്സ് ഓൺ എ ബ്രാഞ്ച് ഓഫ് പാരന്റ് പ്ലാന്റ് ആൻഡ് റിമൂവിംഗ് ദ പാർട്ട് ആഫ്റ്റർ ദ ഗ്രോത്ത് ഓഫ് റൂട്ട്സ് ആൻഡ് ട്രാൻസ്പ്ലാന്റിംഗ് ദ ന്യൂലി ഡെവലപ്ഡ് പ്ലാന്റ്. അപ്പോൾ എത്രയാണ് ലെയറിങ് എന്ന്, ദെർ ആർ ത്രീ ടൈപ്സ് ഓഫ് ലെയറിങ് ഉണ്ട്. മൂന്ന് തരത്തിലുള്ള ലെയറിങ് ഉണ്ട്, നമ്മൾ പഠിച്ചിട്ടില്ല. അതിൽ ഒന്നാമത്തെയാണ് നമ്മളിപ്പോൾ ചെയ്തത് വീഡിയോ. ഏതാണ് ലെയറിങ് ഇൻ എയർ, എയർ ലെയറിങ് ആണ് നമ്മളിപ്പോൾ കണ്ട വീഡിയോ. അപ്പോൾ ബാക്കി രണ്ട് പാർട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നുള്ളൂ. ലെയറിങ്ങിൻ്റെ വീഡിയോ നമ്മൾ കണ്ടു, എന്താണ് ലെയറിങ് എന്നുള്ള തിയറി നമ്മൾ മനസ്സിലാക്കി. ഇനി ലെയറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. എപ്പോഴും നമ്മൾ മാതൃസസ്യത്തിൻ്റെ മൂത്ത കൊമ്പിൽ നിന്ന് വേണം ലെയറിങ് തിരഞ്ഞെടുക്കാനുള്ള കമ്പ് സെലക്ട് ചെയ്യേണ്ടത്. അതായത് ചാര നിറമുള്ള കമ്പായിരിക്കണം, പച്ച നിറമുള്ള കമ്പ് ആവാൻ പാടില്ല. പച്ച നിറമുള്ള കമ്പാണെങ്കിൽ വേര് പിടിച്ച് കിട്ടില്ല. അപ്പോൾ മൂത്ത കമ്പിൽ നിന്നാണെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ചതുപോലെ ലെയറിങ് ചെയ്യുമ്പോൾ നമുക്ക് വേര് പിടിച്ച് കിട്ടുകയുള്ളൂ. നമ്മളിവിടെ ലെയറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ ലെയറിങ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മേന്മകൾ എന്തൊക്കെയാണെന്നും കൂടിയാണ് നമ്മൾ രണ്ടും കൂടിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗുണമേന്മയുള്ള മാതൃസസ്യത്തിൽ നിന്ന് വേണം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ, എങ്കിൽ മാത്രമേ അതേ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ലെയറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ മേന്മ എന്ന് പറയുന്നത് എന്താണ്, ഗുണമേന്മയുള്ള ചെടികളിൽ പതിവെച്ചാൽ തൈകൾക്ക് അതേ ഗുണമേന്മകൾ തന്നെ ലഭിക്കും. അതുപോലെ തന്നെ വേഗത്തിൽ നമുക്ക് വിളവ് തരും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാതൃസസ്യത്തിൻ്റെ അതേ ഗുണത്തിൽ തന്നെ നമ്മൾ ലെയറിങ് ചെയ്ത് മാറ്റി നട്ട തൈകളിൽ നിന്ന് പെട്ടെന്ന് വിളവ് ലഭിക്കും. അതുപോലെ ചുരുങ്ങിയ കാലയളവിൽ കൂടുതൽ തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതായത് മാതൃസസ്യത്തിൻ്റെ ഓരോ കൊമ്പിലും നമുക്ക് വേണമെങ്കിൽ മൂത്ത കൊമ്പുകൾ എത്രയുണ്ടോ അതിൽ നിന്നൊക്കെ നമുക്ക് ലെയറിങ് ചെയ്തുകൊണ്ട് പുതിയ പുതിയ തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ കുറച്ച് പരിമിതികളുണ്ട്, ഇതിൻ്റെ കുറച്ച് ദോഷങ്ങളുണ്ട്, അതെന്താണെന്നും കൂടി നോക്കാം. ആയുർദൈർഘ്യവും വലിപ്പവും പുതിയ ചെടികൾക്ക് കുറവായിരിക്കും. അതിൻ്റെ കാരണം എന്താണ്, റൂട്ടിന് വലിയ ഉറപ്പുണ്ടാവില്ല. കാരണം നമ്മൾ ലെയറിങ് ചെയ്തിട്ട് ഒരു കുറഞ്ഞ പോയിൻ്റിലാണ് നമ്മൾ ലെയറിങ് ചെയ്തിട്ട് മണ്ണ് വെച്ച് നമ്മൾ കെട്ടിയെടുക്കുമ്പോൾ കുറഞ്ഞ ഒരു വേരെ അവിടെ വരുന്നുള്ളൂ. നമ്മൾ വിത്ത് നട്ട് മുളപ്പിച്ച് വരുമ്പോൾ നല്ല ആഴത്തിലാണ് വേര് പോകുന്നത് അല്ലേ, ശ്രദ്ധിച്ചിട്ടില്ലേ. താഴോട്ട് മണ്ണിൻ്റെ താഴോട്ടേക്ക് വേരിറങ്ങിച്ചെല്ലും. ആ വേരിറങ്ങിച്ചെല്ലുമ്പോൾ ആ സസ്യത്തിന് നല്ല ഉറപ്പുണ്ടാകും. പക്ഷേ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സസ്യങ്ങൾക്ക് വളരെ ഉറപ്പ് കുറവായിരിക്കും. അതായത് പെട്ടെന്ന് അത് വീണു പോകാനുള്ള സാധ്യതയും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ നല്ല പ്രായമായ ഒരു ചെടി ആയതുകൊണ്ട് തന്നെ ഇതിന് ആയുർദൈർഘ്യവും കുറവാണ്. എത്ര മാതൃസസ്യത്തിന് എത്രയാണോ പ്രായമുള്ളത് അത്ര തന്നെ പ്രായം നമ്മൾ നടുന്ന ചെടികൾക്കും ഉണ്ടാകും. അപ്പോൾ അതിന് വലിയ ആയുസ് ഉണ്ടാകില്ല. പിന്നെ രണ്ടാമത് രോഗപകർച്ചയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. അതായത് നമ്മൾ കൃത്രിമമായി ഉണ്ടാക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന് രോഗ പകർച്ചയ്ക്കുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ തായ് പേര് പടലം ഇല്ലാത്തതിനാൽ കാറ്റത്ത് മറിഞ്ഞു വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, മണ്ണിൻ്റെ അടിയിലേക്ക് വേര് പോകുമ്പോൾ നല്ലൊരു ഉറപ്പുണ്ടാവും, പക്ഷേ ഇതിന് ലെയർ ചെയ്തെടുക്കുമ്പോൾ തീരെ ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ കാറ്റത്ത് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പം നമ്മൾ അവയ്ക്ക് കൂടുതൽ പരിചരണം നൽകണം. നമ്മൾ മാറ്റി നട്ട് കഴിഞ്ഞാൽ തന്നെ കൂടുതൽ പരിചരണങ്ങളും നല്ല കെയറിങ് കൊടുത്താൽ മാത്രമേ ഈ സസ്യങ്ങൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എയർ ലെയറിങ്ങിൻ്റെ മേന്മകളും പരിമിതികളുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോട്ട്സ് എഴുതിയെടുക്കുക. അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസ്അഡ്വാൻറ്റേജസ് ഓഫ് എയർ ലെയറിങ്. അതായത് ലെയറിങ് ഈസ് എ പോസിബിൾ ഇൻ എനി പ്ലാന്റ്സ്. ഒരുവിധം എല്ലാ ചെടികളിലും നമുക്ക് എന്ത് ചെയ്യാം, ലെയറിങ് ചെയ്യാം. സാമ്പിളിങ്സ് വിത്ത് ദ ക്വാളിറ്റീസ് ഓഫ് ദ പാരന്റ് പ്ലാന്റ്സ് ക്യാൻ ബി പ്രൊഡ്യൂസ്ഡ്. അതായത് നല്ല ഗുണമേന്മയുള്ള മാതൃസസ്യത്തിൽ നിന്ന് പതിവെക്കുകയാണെങ്കിൽ ലെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതേ ഗുണത്തിലുള്ള ചെടികൾ തന്നെ ഉണ്ടാക്കിട്ടും. ഗീവ്സ് എയർലി ആൽഡ്, അതായത് വേഗത്തിൽ തന്നെ നമുക്ക് വിളവ് ലഭിക്കും. മെനി സാമ്പിളിങ്സ് ക്യാൻ ബി പ്രൊഡ്യൂസ്ഡ് ഇൻ എ ഷോർട്ട് പീരീഡ്. ഷോർട്ട് പീരീഡിൽ തന്നെ നമുക്ക് കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ കിട്ടും, വിളവ് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. വിളവല്ല, തൈകൾ ഉൽപ്പാദിപ്പിക്കും. മെനി സാമ്പിളിങ്സ്, ഒരുപാട് തൈകൾ നമുക്ക് ഷോർട്ട് പീരീഡിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇനി ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്, ദ സൈസ് ഓഫ് ദ ന്യൂ പ്ലാന്റ് വിൽ ബി സ്മാൾ ആൻഡ് ദ ലൈഫ് സ്പാൻ വിൽ ബി ഷോർട്ട്. അതായത് ഇതിൻ്റെ ആയുർദൈർഘ്യവും വലുപ്പവും പുതിയ ചെടികൾക്ക് കുറവായിരിക്കും. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞു. അതുപോലെ സാമ്പിളിങ്സ് ആർ പ്രോൺ ടു ദ കാരിയേഴ്സ് ഓഫ് ഡിസീസ്, അതായത് രോഗപകർച്ചയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. ദ ന്യൂ പ്ലാൻ ഹാസ് നോ ടാപ്പ് റൂട്ട് സോ ഇറ്റ് മേ ഫാൾ ഡൗൺ ഡ്യൂ ടു വിൻഡ്.
അതായത് ഇതിൻ്റെ വേരുകൾക്ക് തായ് വേരുകൾക്ക് വലിയ തായ് വേരുകൾ ഇല്ലാത്തതുകൊണ്ട് തായ് വേര് പടലം ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കാറ്റത്ത് മറിഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വേണം, ആ റിക്വയേഴ്സ് മോർ കെയർ, നമുക്ക് മോർ കെയറിങ് ആവശ്യമാണ്. അപ്പോൾ എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ് ഡിസ്അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ മെരിറ്റ്സ് ആൻഡ് ഡീമെരിറ്റ്സ് എന്നൊക്കെ എഴുതാം. അപ്പോൾ നമ്മൾ ലെയറിങ് എന്താണെന്ന് വീഡിയോ കണ്ടു, എന്താണ് ലെയറിങ് എന്ന് നമ്മൾ പഠിച്ചു, ലെയറിങ്ങിൻ്റെ ഡിസ്അഡ്വാൻറ്റേജസ് ആൻഡ് അഡ്വാൻറ്റേജസും അതിൻ്റെ പരിമിതികളും അല്ല പരിമിതികളും മേന്മകളും എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ഏതെല്ലാം ചെടികളിലാണ് ലെയറിങ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സാധാരണയായി പതിവയ്ക്കുന്ന ചെടികൾ എന്ന് പറയുന്നത് പേര, ചാമ്പ, മൾബെറി, ആപ്പിൾ, കുരുമുളക്, വെറ്റില, പപ്പായ, നാരകം, മുല്ല, റോസ്, മോസാണ്ട തുടങ്ങിയ ചെടികളിലൊക്കെയാണ് സാധാരണയായിട്ട് നമ്മൾ ലെയറിങ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ആ ഏതെങ്കിലും ഒരു ചെടിയിൽ നിങ്ങളിതുപോലെ ലെയറിങ് ചെയ്തതിന് ശേഷം ലെയറിങ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം. കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു കുറിപ്പും കൂടി എഴുതണം. എന്താണ് എങ്ങനെയാണ് നിങ്ങൾ ലെയറിങ് ചെയ്തത് എന്നതിനെക്കുറിച്ചുള്ളൊരു കുറിപ്പും കൂടി എഴുതിയിട്ട് വേണം നിങ്ങളുടെ ടീച്ചേഴ്സിന് അയക്കാൻ. അപ്പോൾ ഏതൊക്കെ മനസ്സിലായാലോ, ഏതൊക്കെ ചെടികളിലാണ് ലെയറിങ് ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലായാലോ, ആ ചെടികളിൽ മാത്രം ലെയറിങ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എങ്ങനെയാണ് എയർ ലെയറിങ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു കുറിപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ച് നോക്കുക. വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഒരു വീഡിയോ ചെയ്യുക. വീഡിയോ ചെയ്തിട്ട് ഏത് ചെടിയിലാണ് നിങ്ങൾ വീഡിയോ ചെയ്തത് ആ തൈയുടെ പേര് ഉൾപ്പെടെ എഴുതി വെച്ച് കൊടുത്തിട്ട് വേണം നിങ്ങൾ കുറിപ്പ് തയ്യാറാക്കാൻ. കുറിപ്പ് തയ്യാറാക്കി നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ പതിവയ്ക്കൽ മൂന്ന് തരമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ത്രീ ടൈപ്സ് ഓഫ് ലെയറിങ് എന്ന് പറഞ്ഞു. അതിൽ ഫസ്റ്റാണ് എയർ ലെയറിങ് നമ്മൾ പഠിച്ചത്. അതായത് മരത്തിൻ്റെ മുകളിൽ ചെയ്യുന്നതാണ് എയർ ലെയറിങ് എന്ന് പറയുന്നത്. ഇനിയുള്ളവയൊക്കെ ഏതാണ്, ആ മണ്ണിൽ തന്നെ നമ്മൾ ചെയ്യുന്ന ലെയറിങ് ആണ്. അതർ മെത്തേഡ്സ് ഓഫ് ലെയറിങ് അതിൽ ഫസ്റ്റ് വണ്ണാണ് നാഗ പതിവയ്ക്കൽ എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. അതായത് കുരുമുളക് വള്ളി, കുരുമുളക് വള്ളീനെ നമ്മൾ മൂന്നാല് തൈകൾ എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം എന്നാണ് നോക്കുന്നത്. ഒറ്റ വള്ളി തന്നെ മൂന്നാല് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ഇതുപോലെയുള്ള കവറുകളിൽ നിറച്ച് മണ്ണ് നിറച്ചിട്ട് നമ്മൾ നീളത്തിൽ കുരുമുളക് വള്ളി വെക്കുന്നു. എന്നിട്ട് ഓരോ ഭാഗം അതിൻ്റെ ഓരോ മുകളങ്ങളും ആ മണ്ണിൻ്റെ അടിയിൽ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് മണ്ണിട്ട് മൂടുന്നു. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പുതിയ അതിൽ നിന്ന് വേര് മുളയ്ക്കുകയും വേര് മുളച്ചതിന് ശേഷം കട്ട് രണ്ട് ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ മണ്ണിനോട് ചേർന്ന് വളരുന്ന കൊമ്പുകൾ മണ്ണിലേക്ക് വളച്ച് കെട്ടി പതിവയ്ക്കുന്ന രീതിയാണ് നാഗ പതിവയ്ക്കൽ എന്ന് പറയുന്നത്. അടുത്തൊരു മെത്തേഡാണ് മൗണ്ട് ലെയറിങ് അഥവാ കൂന പതിവയ്ക്കൽ. അതായത് നമ്മളൊരു കൊമ്പൊക്കെ മുറിച്ച് കളയുകയാണെങ്കിൽ, ഒരു മരമൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് തെഴുപ്പുകൾ വരും. അപ്പോൾ ആ തെഴുപ്പുകളൊക്കെ വരുമ്പോൾ പുതിയ തൈകൾ ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് വരുമ്പോൾ അതിനെല്ലാം നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടി അതിന് ചുറ്റും എന്ത് ചെയ്യണം, നല്ലോണം മണ്ണ് ഇങ്ങനെ കൂനയായിട്ട് കൂട്ടിക്കൊടുക്കുക. മണ്ണ് കൂനയായിട്ട് കൂട്ടിക്കൊടുക്കുമ്പോൾ അതിൽ നിന്നെല്ലാം പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കും. നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, മരങ്ങളൊക്കെ അടിയെ മുറിച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അതിൽ നിന്ന് മൂന്ന് നാല് തെഴുപ്പുകളൊക്കെ പൊന്തി വന്നിട്ടുണ്ടാവും. ഈ ചിത്രത്തിൽ കാണിക്കുന്ന പോലെ മൂന്നാല് തെഴുപ്പുകളൊക്കെ പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങൾ മൂടത്തക്ക രീതിയിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ ആ ഓരോ ചെടിയിൽ നിന്ന് നമുക്ക് പുതിയ വേര് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇതിനെയാണ് മൗണ്ട് ലെയറിങ് അഥവാ കൂന പതിവയ്ക്കൽ എന്ന് പറയുന്നത്. അടുത്തതാണ് ട്രഞ്ച് ലെയറിങ് എന്ന് പറയുന്നത്. അതായത് കുഴി പതിവയ്ക്കൽ. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ വീടുകളിലുള്ള ചെണ്ടുമല്ലികകളെല്ലാം നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ കാറ്റൊക്കെ അടിച്ചിട്ട് നിലത്ത് വീണ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് വേര് താഴേക്ക്, അതായത് മണ്ണിൽ പതിഞ്ഞ് നിൽക്കുന്ന ഭാഗത്ത് വേര് വരികയും ആ വേരിൻ്റെ നേരെ മുകൾ ഭാഗത്തേക്ക് പുതിയ തൈ ചെടികൾ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഒരു പ്രക്രിയയാണെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ട ചെടിയെ ഇതേ മോഡലിൽ തന്നെ മണ്ണിലേക്ക് വളച്ച് കെട്ടി അതിൽ നിന്ന് പുതിയ ചെടിയെ ഉൽപ്പാദിപ്പിക്കുന്നതിനെ ആണ് ട്രഞ്ച് ലെയറിങ് അഥവാ കുഴി പതിവയ്ക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിച്ചത്. ഇനി അതിൽ നിന്ന് പതിവയ്ക്കലിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. നല്ല പരിചരണം ആവശ്യമാണ്, റിക്വയർ മോർ കെയറിങ്, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ള നമ്മൾ ആദ്യം പഠിച്ചു. അതിൻ്റെ മേന്മകൾ എന്തൊക്കെയാണ്, അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസ്അഡ്വാൻറ്റേജസ് ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ആദ്യം മുതൽ ക്ലാസ് നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുക, കണ്ടാൽ മാത്രമേ ക്ലാസ് മനസ്സിലാവുള്ളൂ, ഹോംവർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. തന്നിരിക്കുന്ന ക്വസ്റ്റ്യനുകൾ ഞാൻ ആൻസറിൻ്റെ അടുത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളതിൻ്റെ ആൻസർ ചെയ്യാൻ ശ്രദ്ധിക്കുക. പതിവയ്ക്കലിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും മെരിറ്റ്സ് ആൻഡ് ഡീമെരിറ്റ്സ് ആണ് നമ്മൾ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസ്അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. മേന്മകൾ എൻ്റെ പരിമിതികൾ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാറിപ്പോവരുത്.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ എടുത്ത് നിങ്ങളുടെ ടീച്ചേഴ്സിന് അയക്കുക എന്നാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ